അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. സന്തോഷം മനസ്സിൽ വഴിഞ്ഞൊഴുകുമ്പോൾ പരിശുദ്ധമായ ഭൂമിയുടെ സൽസുഗന്ധം നമ്മുടെ മനസ്സിനെ കുളിപ്പിക്കുമ്പോൾ തീർച്ചയായും എന്ത് പറയണം എന്ത് പാടണമെന്ന് അറിയില്ല. എന്തായാലും മനസ്സിൽ തികട്ടി വരുന്ന ഏതാനും വരികൾ കേൾക്കേണ്ടി ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട, ഞാനെന്നും സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, മദീനത്ത് നിന്നും എൻ്റെ വീട്ടിലേക്ക് ഓടി വന്ന, എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാണാൻ വന്ന അൽഹറബ് ഫാമിലിയിൽപ്പെട്ട തൊലാൽ, അദ്ദേഹം എന്നോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ എനിക്ക് വേണ്ടി പരിചയപ്പെടുത്തിയ, രണ്ട് ശരീരവും ഒരു ഹൃദയവുമായി കഴിഞ്ഞുകൂടുന്ന അക്ബർ തൊലാൽ, അവരുടെ സാന്നിധ്യം നുകരാൻ വേണ്ടി സമീപത്താണ് ഞാനും എൻ്റെ പ്രിയപ്പെട്ട രണ്ട് മക്കളുള്ളത്. എന്തായാലും ഇവിടുന്ന് ഓർമ്മ വരുന്നത്, മസ്ജിദ് കൂബക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഇവിടെ മക്കത്ത് നിന്നും മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ ഇവിടുത്തെ അൻസാരിങ്ങൾ പ്രിയപ്പെട്ട ഒരു പ്രവാചകനെ സ്വീകരിക്കുകയും ഒട്ടകം മുട്ടുകുത്തിയ ആ സ്ഥലത്ത് തന്നെ ഒരു മസ്ജിദ് പണിയുകയും ആ മസ്ജിദിന് മസ്ജിദ് കൂബ എന്ന് പേരിട്ടു. ഇവിടുത്തെ പ്രിയപ്പെട്ടവർ, ഇവിടുത്തെ കുട്ടികൾ, ഇവിടുത്തെ യുവാക്കൾ പുണ്യപ്രവാചകൻ്റെ വരവിനെ വല്ലാതെ കാതോർക്കുകയാണ്. എപ്പോൾ വരും ഞങ്ങളുടെ പ്രിയപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോൾ വരുമെന്ന് അവരിങ്ങനെ കാതോർത്തുകൊണ്ടിരിക്കുകയാണ്, അവരിങ്ങനെ കണ്ണുനട്ടിരിക്കുകയാണ്. ഇന്തപ്പനയോലകളുടെ മേലെ ഇരുന്ന്, മലമുകളിരുന്ന് കൊണ്ട് പ്രവാചകൻ്റെ വരവിനെ അവർ കാതോർക്കുകയാണ്, അവർ കണ്ണുനട്ടിരിക്കുകയാണ്. നബി വരുന്നേ പരിശുദ്ധ ദീനിന്റെ പാവന പാതയിലേറി വരുന്നേ, നരനിചരാം ജനത്തോട് വിട ചൊല്ലി ഹിജ്റ ചെയ്തണഞ്ഞിടുന്നേ. നബി വരുന്നേ പരിശുദ്ധ ദീനിന്റെ പാവന പാതയിലേറി വരുന്നേ, നരനിചരാം ജനത്തോട് വിട ചൊല്ലി ഹിജ്റ ചെയ്തണഞ്ഞിടുന്നേ. അകം നിറയെ ഇരുൾ മുറ്റി നശിക്കും അധർമ്മികൾ മാക്കാ കുറശികൾ അവരെ അകലയാക്കി തിരുനബി ത്വാഹ യസ്രിബിലണഞ്ഞിടുന്നേ. ത്വാഹ വരുന്നേ, ത്വാഹ വരുന്നേ മുത്തായ, ത്വാഹ വരുന്നേ, ത്വാഹ വരുന്നേ, ത്വാഹ വരുന്നേ മുത്തായ, ത്വാഹ വരുന്നേ. മരുക്കപ്പലിൻ പുറത്തേറി റസൂലുള്ള മദീനത്തെ കാണഞ്ഞിടുന്നേ. നബി വരുന്നേ പരിശുദ്ധ ദീനിന്റെ പാവന പാതയിലേറി വരുന്നേ, നരനിചരാം ജനത്തോട് വിട ചൊല്ലി ഹിജ്റ ചെയ്തണഞ്ഞിടുന്നേ. പരിശുദ്ധ കഅബയും ഹറമും ഒട്ടകലെ പരിപൂർത്തി വരം വന്ന ഇറാഗുഹയകലെ, വന്ദനം വരുത്തിയ കുറൈശികളകലെ ബന്ധുക്കളായ അയൽവാസി ജനങ്ങളുമകലെ. ത്വാഹ വരുന്നേ, ത്വാഹ വരുന്നേ മുത്തായ, ത്വാഹ വരുന്നേ, ത്വാഹ വരുന്നേ, ത്വാഹ വരുന്നേ മുത്തായ, ത്വാഹ വരുന്നേ. മരുക്കപ്പലിൻ പുറത്തേറി റസൂലുള്ള മദീനത്തെ കാണഞ്ഞിടുന്നേ. പുതുകത്താൽ ജനമെല്ലാം ഒത്തുകൂടി കുഞ്ഞുങ്ങൾ മോദത്താൽ തുള്ളിച്ചാടി ഈണത്തിൽ പെൺകൊടികൾ പാട്ടുപാടി ഈത്തത്തോപാനന്ദ നൃത്തമാടി വിശ്വവിമോചകൻ വന്നിടുന്നു വിപ്ലവ വീതി തെളിഞ്ഞിടുന്നു സന്മാർഗദീപ്തിയിൽ നാടുണരും സത്യവിശ്വാസം ജനം പൂണരും. തിരുനബി വന്നു, തിരുനബി വന്നു തിങ്ങൂമിരുട്ടെല്ലാം നീങ്ങിയകന്നു, കണ്ണ് തുറക്കുക നേർവഴി കാണാൻ, കരള് തുറക്കുക മോചനം നേടാൻ. തല അൽ ബദറു അലൈന ശുക്രു അലൈന മദഅലില്ലാഹ.
الذين مرحبا يا خيرنا مرحبا يا خيرنا مدينة رولا മുനവറയിൽ അന്തി ഉറങ്ങും റസൂലേ സലാം അവിടെ വന്ന് തിരുമുമ്പിൽ ഒന്ന് സലാമും തുണയേ മദീന റൗളാ മുനവറയിൽ അന്തി ഉറങ്ങും റസൂലേ സലാം ഖദീമായോനേ ഖദീറായോനേ എൻ്റെ കൊതി വീട്ടിത്ത റഹീമായോനേ ഖദീമായോനേ ഖദീറായോനേ എൻ്റെ കൊതി വീട്ടിത്ത റഹീമായോനേ മരണം വന്നടുക്കും മുന്നേ മദീനത്തെത്താൻ വിധി കൂട്ടണേ മരണം വന്നടുക്കും മുന്നേ ഒന്ന് മദീനത്തെത്താൻ വിധി കൂട്ടണേ മന്നാൻ്റെ ഹബീബായ റസൂലിൻ വദനം മലദാരിൽ കിന കാണും കഅബ സദനം മന്നാൻ്റെ ഹബീബായ റസൂലിൻ വദനം മലദാരിൽ കിന കാണും കഅബ സദനം മരണത്തിൻ മുന്നേ റൗള നിനവിൽ കാണാൻ തരണം നീ തൗഫീഖെന്നിൽ മദീനത്തെത്താൻ മന്നാൻ്റെ ഹബീബായ റസൂലിൻ വദനം മനതാലിൽ കീന കാണും കഅബ സദനം എന്തായാലും എൻ്റെ മകൻ നാഫി ഈ വർഷം ഖുർആൻ മനഃപ്പാഠമാക്കിയിരിക്കുകയാണ്. പ്രാർത്ഥന കൊണ്ട് നമ്മളേറെ സഹായിച്ച, ഒരുപാട് പ്രോത്സാഹനമേകി, ഫോണിലൂടെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അൽഹറബ് ഫാമിലിയിൽപ്പെട്ട സലാൽ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ, പ്രിയപ്പെട്ട അക്ബർ സാഹിബിൻ്റെ സ്നേഹ സമ്പുഷ്ടമായ ഈ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട്, എന്തായാലും ഈ പരിശുദ്ധമായ ഭൂമിയിൽ വെച്ചുകൊണ്ടാണ് ആദ്യമായി ഇങ്ങനെയൊരു കാര്യം പ്രിയപ്പെട്ടവരോട് നമ്മൾ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മകൻ ഖുർആൻ മുഴുവനായും കാണാപ്പടം പഠിച്ചു, ഹാഫിളായിട്ടുണ്ട്, ഹാഫിൾ നാഫിയ. എന്തായാലും എൻ്റെ മകൻ്റെ ഖുർആൻ പാരായണം നിങ്ങൾക്ക് കേൾക്കാം ഇൻഷാല്ലാ. തലാലിൻ്റെ സാന്നിധ്യത്തിൽ അള്ളാഹുവിൻ്റെ പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദസ്പർശമേറ്റ മസ്ജിദ് കൂബക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഓടുകയാണ്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ ഇൻഷാല്ലാഹ്. القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا وأن الذين لا يؤمنون بالآخرة أعتدنا لهم عذابا أليما ويدعو الإنسان بالشر دعاءه بالخير وكان الإنسان عجولا وجعلنا الليل والنهار آيتين فمحونا آية الليل وجعلنا آية النهار
النهار مبصرة مبصرة لتبتغوا فضلا من ربكم فضلا من ربكم ولتعلموا عدد السنين والحساب وكل شيء فصلناه تفصيلا وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا صدق الله العلي العظيم. എന്തായാലും സന്തോഷമുണ്ട്. എൻ്റെ മൂത്ത മകൻ്റെ കുറച്ച് ആയത്തുകൾ നിങ്ങൾ കേൾക്കാം ഇൻഷാ അല്ലാഹ്. بسم الله الرحمن الرحيم والنازعات غرقا والناشطات نشطا والسابحات سبحا فالسابقات سبقا فالمدبرات أمرا يوم ترجف الراجفة تتبعها الرادفة قلوب يومئذ واجفة أبصارها خاشعة يقولون أئنا لمردودون في الحافرة أئذا كنا عظاما نخرة قالوا تلك إذا كرة خاسرة فإنما هي زجرة واحدة فإذا هم بالساهرة هل أتاك حديث موسى إذ ناداه ربه بالوادي المقدس طوى اذهب إلى فرعون إنه طغى فقل هل لك إلى أن تزكى فأهديك إلى ربك فتخشى فأراه الآية الكبرى فكذب وعصى ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى إن في ذلك لعبرة لمن يخشى صدق الله العظيم. ഹൃദയത്തെ കവരുന്ന ഏറ്റവും മനോഹരമായ ഖുർആൻ പാരായണം. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കുറേ കാലം വഹി ലഭിച്ചില്ല. പ്രവാചകൻ ആകെ മനസ്സിൽ പ്രയാസമായി നടക്കുന്ന സമയത്ത് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മുശ്രിക്കുകൾ ശത്രുക്കൾ പരിഹസിച്ചു. അള്ളാഹു നിന്നെ കൈവടിഞ്ഞിരിക്കുന്നു, ഇനി അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഖുർആൻ ഇനി ഇറങ്ങുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ ഇറങ്ങിയ ഒരു സൂറത്ത് സൂറത്തു ദുഹ ഞങ്ങളെല്ലാം ചേർന്ന് ആലപിക്കുകയാണ്, പാടുകയാണ്, പാരായണം ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്. അത് അള്ളാഹു സ്വീകരിക്കട്ടെ. സൂറത്തു ദുഹ ഓതുമ്പോൾ മനസ്സിലെപ്പോഴും ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതിനേക്കാളപ്പുറത്ത് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച പ്രയാസത്തിൻ്റെ ഒരു വലിയ ഒരു വിശാലമായ ഒരു കാര്യം കൂടി അതിലുണ്ട്. തീർച്ചയായും ആ സൂറത്ത് നിങ്ങളെല്ലാം ചേർന്ന് ഓതുകയാണ്. ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث صدق الله العلي العظيم.